അൺബൗണ്ട് ടോക്സിൻ്റെ അടുത്തൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. നമ്മളിന്നിവിടെ സംസാരിക്കാൻ പോകുന്നത്, അതായത് നമുക്ക് എല്ലാവർക്കും സംശയമുള്ളൊരു കാര്യം, അല്ലെങ്കിൽ കുറച്ച് പേർക്കെങ്കിലും ഒരിക്കലെങ്കിലും സംശയം തോന്നിയിട്ടുള്ളൊരു കാര്യമാണ്, സീത രാവണൻ്റെ ആരായിരുന്നു? വടക്കൻ പാട്ടുകളിലെ ചതിയനായ ചന്തുവിനെ MT നല്ലവനായ ചന്തുവാക്കിയതുപോലെയല്ല ചരിത്രത്തിൽ ഒരു ഭാഷ്യമാണ് സീത രാവണൻ്റെ മകളായിരുന്നു എന്നത്. ശൂർപ്പണഖയെ ഉപദ്രവിച്ചതിന് പ്രതികാരമായും സീതയിൽ മോഹം തോന്നിയും രാവണൻ സീതയെ അപഹരിച്ചു എന്നതാണ് എല്ലാവർക്കും അറിയുന്ന രാമായണം. എന്നാൽ ചരിത്രത്തിന് ഭാഷ്യങ്ങളും വകഭേദങ്ങളും ഏറെയുണ്ടെന്നതുപോലെ ഒരു കഥയാണ് സീത രാവണൻ്റെ മകളായിരുന്നു എന്ന വാദം. ഇതിന് ഉപോത്ഭവമായ ചില വസ്തുക്കളുണ്ട്. ലോകമറിയുന്ന കഥയിൽ ജനകൻ്റെ മകളാണ് സീത ഭൂമിയിൽ നിന്നും പിറവിയെടുത്തവൾ. മറ്റൊരു കഥയിൽ രാവണൻ്റെ കളങ്കപ്പെടുത്തിയ വേദവതി എന്നൊരു ബ്രാഹ്മണ സ്ത്രീ പുനർജനിച്ചതാണ് സീതയായതെന്നും പറയുന്നു. അപമാനിതയായ വേദവതി അഗ്നിത്യാഗം ചെയ്ത് രാവണനോട് പ്രതികാരത്തിനായി സീതയെ പുനർജനിക്കുകയായിരുന്നു. ഉത്തരപുരാണത്തിലാണ് രാവണൻ്റെ പുത്രിയായി സീതയെ പറയുന്നത്. അളകാപുരിയിലെ രാജകുമാരിയായ മണിവതയിൽ രാവണന് മോഹമുദിച്ചു. രാവണനോട് പ്രതികാരം ചെയ്യുമെന്ന് മണിവതി പ്രതിജ്ഞ ചെയ്തു. അടുത്ത ജന്മം രാവണൻ്റെയും മണ്ഡോദരിയുടെയും പുത്രിയായി ജനിച്ചു. എന്നാൽ ഈ പുത്രി രാജ്യം നശിപ്പിക്കുമെന്ന് ജ്യോതിഷികൾ പ്രവചിച്ചപ്പോൾ കുഞ്ഞിനെ കൊല്ലാൻ രാവണൻ പരിചാരകനെ ഏൽപ്പിച്ചു. പരിചാരകൻ കുഞ്ഞിനെ കൊല്ലാതെ മിഥിലയിൽ മണ്ണിനടിയിൽ കുഞ്ഞിനെ പൂഴ്ത്തിവെച്ചു. യജ്ഞത്തോടനുബന്ധിച്ച് ജനകരാജാവ് നിലമുഴുതപ്പോൾ കുഞ്ഞിനെ കാണുകയായിരുന്നു. ജൈനമതപ്രകാരം ഇതേ കഥ തന്നെയാണ് ഇവിടെ. കുഞ്ഞിനെ ഉപേക്ഷിക്കാനാണ് രാവണൻ പരിചാരകരുടെ കയ്യിൽ കൊടുത്തത്, കൊല്ലാനല്ല. മകളോട് രാവണന് ഏറെ പ്രിയമായിരുന്നു. എന്നാൽ രാജ്യനാശം ഭയന്ന് കുഞ്ഞിനെ കളയാൻ ആവശ്യപ്പെട്ടെങ്കിലും കുഞ്ഞിൻ്റെ കാര്യത്തിൽ രാവണൻ ശ്രദ്ധ വച്ചിരുന്നു. കുഞ്ഞിനെ ജനകൻ ഏറ്റെടുത്തതിൽ ആഹ്ലാദിച്ചിരുന്നു. സീതയുടെ സ്വയംവരത്തിനും രാവണൻ പങ്കെടുത്തിരുന്നു. മകൾ ആര്യവംശത്തിലേക്ക് വിവാഹിതയായി പോയതിൽ രാവണന് ഏറെ സന്തോഷിക്കുകയും ചെയ്തു. എന്നാൽ രാമൻ വനവാസത്തിന് പോയപ്പോൾ സീതയും കാട്ടിൽ കഴിഞ്ഞത് രാവണന് പ്രയാസമുണ്ടാക്കി. തൻ്റെ പുത്രി കാട്ടിൽ സൗകര്യങ്ങളില്ലാതെ കഴിയുന്നുവെന്ന കാര്യം രാവണനെ ദുഃഖിതനാക്കി. ഇതുകൊണ്ടാണ് സീതയെ കാട്ടിൽ നിന്നും തട്ടി ലങ്കയിലേക്ക് രാവണൻ കൊണ്ടുവന്നത്. സീത വീണ്ടും കാട്ടിലേക്ക് പോകുമെന്നതിനാലാണ് രാമന് സീതയെ വിട്ടുകൊടുക്കാൻ രാവണൻ തയ്യാറാവഞ്ഞത്. ഇത് അവസാനം രാമരാവണ യുദ്ധത്തിന് വഴിയൊരുക്കുകയും ചെയ്തു എന്നാണ് ജൈനമത പ്രകാരം വിശ്വാസം. എന്തൊക്കെയാണല്ലേ നമുക്കറിയാത്ത ഒരു കഥ തന്നെയാണ് ഈ സീതയും രാവണനും തമ്മിലുള്ള ഈ ഒരു ബന്ധം തന്നെ പറയുന്നത്. ഒരുപാട് വിവാദങ്ങളും കാര്യങ്ങളെല്ലാം തന്നെ മുന്നോട്ട് വയ്ക്കുന്ന ഒരു ചിന്താഗതിയാണ് ഈ നമ്മ ഇപ്പോൾ ഈ ഒരു വീഡിയോയിലൂടെ സംസാരിച്ച കാര്യം. ഇതിൽ ഒരുപാട് അഭിപ്രായങ്ങളും പല മതഗ്രന്ഥങ്ങളിലും അല്ലെങ്കിൽ പല ഗ്രന്ഥങ്ങളിലും എഴുതിയിട്ടുണ്ട്. എന്നിരുന്നാൽ പോലും ഏറ്റവും വിശ്വസനീയപരമായിട്ടുള്ള ജൈനമത വിശ്വാസ പ്രകാരം ഈ ഒരു കാര്യത്തെ ഈ ഒരു രീതിയിലാണ് പറഞ്ഞിട്ടുള്ളത്. തീർച്ചയായിട്ടും നമുക്ക് ഈ ഒരു കാര്യത്തെ അത്ര തള്ളിക്കളയാതെ തന്നെ വിശ്വസിക്കേണ്ട ഒരു കഥയായിട്ട് തന്നെയാണ് നമുക്ക് ഈ ഒരു ഇവിടെ കാണാൻ സാധിക്കുന്നത്. തീർച്ചയായിട്ടും ഒരിക്കലും രാവണൻ സീതയെ മറ്റൊരു വിചാരത്തോടെ തട്ടിക്കൊണ്ടുപോയതല്ല. എനിക്കും ഈ ഒരു കഥയിൽ പറയുന്നത് പോലെ, അല്ലെങ്കിൽ സീത കാട്ടിൽ അത്രയധികം തന്നെ സൗകര്യങ്ങളൊന്നും ഇല്ലാതെ തന്നെ ജീവിക്കുന്നത് കാണാൻ രാവണനുള്ള വിഷമം കൊണ്ട് തന്നെയാണ് സീതയെ രാവണൻ തട്ടിക്കൊണ്ടുപോയി ലങ്കയിൽ താമസിച്ചതും, അല്ലെങ്കിൽ തിരിച്ച് വീണ്ടും പോകുമെന്നുള്ളൊരു വിശ്വാസം കൊണ്ടായിരിക്കാം ലങ്കയ്ക്ക് കോട്ടയും എല്ലാ കാര്യങ്ങളും എല്ലാം സൂക്ഷിച്ചിരുന്നുള്ള കാര്യങ്ങൾ വളരെയധികം തന്നെ പല ഗ്രന്ഥങ്ങളിലും എടുത്തു പറയുന്നു തന്നെയാണ്. തീർച്ചയായിട്ടും നമ്മളുടെ വിശ്വാസപ്രകാരവും ഇതാണ് നമുക്ക് പലയിടത്തും കാണാൻ സാധിക്കുന്നത്. എന്നാൽ നിങ്ങൾക്ക് എന്താണ് ഇതിനെക്കുറിച്ച് തോന്നുന്നത്? സീത രാവണൻ്റെ മകളായിരുന്നു, അല്ലെങ്കിൽ എന്തായിരുന്നു അവർ തമ്മിലുള്ള ബന്ധം? തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ മതഗ്രന്ഥങ്ങളിൽ പറയുന്ന, അല്ലാതെ നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായത്തിൽ എന്താണ് തോന്നുന്നതെന്നുള്ള കാര്യം തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്ത് അറിയിക്കാമെന്നാണ്. രാമരാവണ യുദ്ധത്തിന് ഇടവേറെ കാരണമാക്കിയ ഈ ഒരു കാര്യം തീർച്ചയായിട്ടും നമ്മൾ ചിന്തിക്കേണ്ട ഒന്ന് തന്നെയാണ്. ഇത് നമ്മളുടെ പുരാണങ്ങളിലും എല്ലാം വളരെ തന്നെ പ്രതിബന്ധിച്ചിരിക്കുന്ന ഒരു വിഷയമാണ് ഈ ഒരു രാമരാവണ യുദ്ധം എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും അത് നമ്മൾ വളരെയധികം എടുത്തു കാണേണ്ട ഒന്ന് തന്നെയാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതൊരു വളരെ അധികം തന്നെ ഉപയോഗപ്രദമായിട്ടുള്ളൊരു വീഡിയോ ആണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അത് അത്രയധികം തന്നെ കണ്ട് മനസ്സിലാക്കേണ്ട ഒരു വീഡിയോ ആണെന്ന് ഞാൻ വിചാരിക്കുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് തീർച്ചയായിട്ടും നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യുന്നതാണ്. കൂടാതെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് എത്തിച്ചേരുന്നതായിരിക്കും. എല്ലാവർക്കും നല്ലത് വരട്ടെ.